മദർഷിപ്പ് സ്വീകരിക്കാൻ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണ സജ്ജമായെന്ന് വിസിൽ എം ഡി ദിവ്യ എസ് അയ്യർ. 1000-ലധികം കണ്ടെയ്നറുകളുള്ള കപ്പലാണ് ആദ്യം എത്തുന്നത്. സെപ്റ്റംബർ വരെ വിഴിഞ്ഞത്ത് നടക്കുന്നത് ട്രയൽ റണ്ണാണ്. വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സെപ്റ്റംബറിന് ശേഷം നടക്കുമെന്നും ദിവ്യ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാവുകയാണ്. ആദ്യ മദർഷിപ്പ് എത്താൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണുള്ളത്. വിഴിഞ്ഞത്ത് എന്തൊക്കെ ഒരുക്കങ്ങൾ പൂർത്തിയായി? എങ്ങനെയാണ് ആദ്യ കപ്പലിനെ വരവേൽക്കുന്നത്? വിഴിഞ്ഞം എം ഡി ഡോക്ടർ ദിവ്യ എസ് അയ്യർ ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം ചേരുകയാണ്. എന്തൊക്കെയാണ് ക്രമീകരണങ്ങൾ? വളരെ സന്തോഷമുള്ള അഭിമാനമുള്ള ഒരു നിമിഷം കൂടിയാണ് കേരളത്തിൽ. അടുത്ത ആഴ്ച ആദ്യത്തെ ഒരു വലിയ ചരക്ക് കപ്പൽ മദർഷിപ്പ് വിഴിഞ്ഞം തുറമുഖത്തിൽ നങ്കരം ഇടാൻ പോവുകയാണ്. അത് സ്വീകരിക്കുവാനായി 12-ാം തീയതി ആദരണീയനായ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നമ്മളിപ്പോൾ ഒരുക്കങ്ങൾ കൂട്ടുകയാണ്. എന്താണ് ഈ കപ്പലിൻ്റെ പ്രത്യേകത? എന്താണ് മദർഷിപ്പാണ് വരുന്നത്? ഇപ്പോൾ വരാൻ പോകുന്ന ഒരു മദർഷിപ്പ് എന്ന് പറയുന്നത് ഏകദേശം 1000-ലേറെ കണ്ടെയ്നറുകൾ കൊണ്ടുവരികയായിരിക്കും ഇങ്ങോട്ട്. അപ്പോൾ അത്രയും ഭീമമായിട്ടുള്ള ഒരു കപ്പലാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. കണ്ടെയ്നറുകൾ ഈ പറയുന്ന വലിയ മദർഷിപ്പിൽ നിന്നും പീറ്റർ വെസലിലേക്ക് എടുത്തുകൊണ്ട് പോകുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നമ്മൾ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ വരെയാണ് ഇതിന്റെ ട്രയൽ തീരുമാനിച്ചിട്ടുള്ളത്. എങ്ങനെയാണത്? ഏകദേശം ഒരു 2 മാസത്തോളം നമുക്കൊരു ട്രയൽ ഓപ്പറേഷൻസ് വേണം എന്നുള്ളതാണ് നമ്മൾ ആരംഭത്തിൽ തന്നെ തീരുമാനിച്ചിരുന്നത്. ട്രയൽ എന്നുള്ള ഒരു പദത്തിൽ ഒരു പക്ഷേ ചിലർക്കെങ്കിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരു ഡമ്മി വെസലോ അല്ലെങ്കിൽ ഡമ്മി കണ്ടെയ്നറോ അല്ല വരുന്നത്, യഥാർത്ഥ വാണിജ്യ മദർഷിപ്പ് തന്നെയാണ്, അതിലെ യഥാർത്ഥ കണ്ടെയ്നറുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ അവയെല്ലാം നമ്മൾ ഇതെല്ലാം നമ്മുടെ ക്രെയിനുകളും മറ്റ് ഇവിടെ നമ്മൾ വിന്യസിച്ചിരിക്കുന്ന എല്ലാ സാങ്കേതിക വിദ്യയും എല്ലാം തന്നെ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യുക എന്നുള്ള ഒരു പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്രയൽ ഓപ്പറേഷൻസ് എന്നുള്ളത് ആദ്യത്തെ ഒരു 1.5-2 മാസത്തേക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ക്രെയിനുകളെല്ലാം തന്നെ ഇവിടെ ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ സെമി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ക്രെയിനുകളാണ്. അപ്പോൾ നമ്മുടെ കൺട്രോൾ റൂമിൽ ഇരുന്നു കൊണ്ട് ഒരു വീഡിയോ ഗെയിം കളിക്കുന്നത് പോലെ ജോയിസ്റ്റിക്ക് വെച്ച് നമുക്ക് ശരിക്കും ഇത്രയും ഭീമമായിട്ടുള്ള കണ്ടെയ്നറുകളെ പൊക്കുവാനും ഇറക്കുവാനും അത് അതിൻ്റേതായിട്ടുള്ള നിയുക്തമായിട്ടുള്ള സ്ലോട്ടിൽ കൊണ്ട് വെക്കുവാനും തിരിച്ചെടുക്കുവാനും കയറ്റുവാനും ഒക്കെ സാധിക്കും. തുറമുഖത്തിൻ്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തന ഉദ്ഘാടനം വേറെ ഉണ്ടാകുമോ? ഈ ഡിസംബറോടുകൂടി ആദ്യഘട്ടം പൂർണ്ണമായും കമ്മീഷൻ ചെയ്യുമെന്നാണ് അദാനി പോർട്ട് സർക്കാരിന് നൽകിയ ഉറപ്പ്. ആ രീതിയിൽ തന്നെയാണോ കാര്യങ്ങൾ പോകുന്നത്? അതെ, തീർച്ചയായിട്ടും ഡിസംബർ വരെ കാത്തിരിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഇപ്പോൾ ABPPL വിസിലും ചേർന്ന് സംയുക്തമായി നമ്മൾ കാലാകാലങ്ങളിൽ പുരോഗതി വിലയിരുത്താറുണ്ട്. അപ്പോൾ അത്തരം യോഗങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത് ഡിസംബർ വരെ പോകേണ്ട കാര്യമുണ്ടാവില്ല, അതിനു മുൻപ് തന്നെ നമുക്ക് ഫോമലായിട്ട് ഔപചാരികമായിട്ടുള്ള ഒരു കമ്മീഷനിങ് നമുക്ക് ചെയ്യാൻ സാധിക്കും. സെൻഹുവ വന്നപ്പോഴുള്ള ആഘോഷം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഒരു മദർഷിപ്പ് വരുന്നു, എങ്ങനെയാണ് ഇതിനെ സ്വീകരിക്കാനുള്ള ഒരു ക്രമീകരണങ്ങൾ എങ്ങനെയൊക്കെയാണ്? ഈ പറഞ്ഞതുപോലെ എല്ലാവരുടെയും ജനങ്ങളുടെ ഒരു തുറമുഖമാണ് വിഴിഞ്ഞം. നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് വിഴിഞ്ഞം എന്നുള്ളത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അതിന് നമ്മൾ തുടക്കം കുറിക്കുന്നത്. ബഹുമാനപ്പെട്ട തുറമുഖ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ സ്വാഗത സംഘം രൂപീകരിക്കുവാനായിട്ട് യോഗം വെച്ചിട്ടുണ്ട്. അപ്പം അതിനുശേഷമായിരിക്കും നമ്മൾ ആ ചടങ്ങിൻ്റെ സൂക്ഷ്മാംശങ്ങളിലേക്ക് കിടക്കുക. എത്രത്തോളം പ്രൗഡാണ് വിഴിഞ്ഞം എം ഡി? As proud as each one of you, I would say. ഈ പറഞ്ഞ പോലെ ഇത് ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെയോ മാത്രം ഒരു പ്രയത്നമായിട്ട് ഞാൻ ഒരിക്കലും കാണില്ല. അത് നമ്മുടെ ഒരു തലമുറയുടെ തന്നെ ഒരു അഭിമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഞാനും പങ്കുചേരുന്നു എന്ന് മാത്രം.